ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഈസി ടേസ്റ്റി കിച്ചൻ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ്. 24 hours ഫുഡ് ചലഞ്ച് ആണ്. ഞാൻ യെല്ലോ കളറുള്ള ഫുഡ് മാത്രമാണ് 24 hours കഴിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് എല്ലാവർക്കും വീഡിയോ കണ്ടിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് മുതൽ തുടങ്ങുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് പൂരി കിഴങ്ങേറിയാണ്. അപ്പൊ നമ്മൾ മഞ്ഞയെ പിടിക്കാന്ന് വെച്ചോണ്ട് കിഴങ്ങേറിയാണ് ഉണ്ടാക്കിയത്. ചായ കുടിക്കണില്ല, അതിനൊരെന്താ ജീരകവെള്ളം മഞ്ഞയാണ്. ഇന്ന് ഫുൾ ഡേ മഞ്ഞയാണ്. അപ്പോൾ ഉണ്ടാക്കിയതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ, എല്ലാം കൂടെ സമയം കിട്ടൂല. അതുകൊണ്ട് ഇത് കഴിക്കണമെന്ന് മാത്രം കാണിക്കാം. ചീരവെള്ളം കുടിച്ചിട്ട് കുറേ കാലമായി. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പൂരിയും കിഴങ്ങറിയും ഒക്കെ കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു കേട്ടോ. കറി ഫുള്ള് കഴിഞ്ഞു, പൂരി ഫുള്ള് കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചയ്ക്ക് എന്നാ കഴിക്കണേന്ന് ഉച്ചയ്ക്ക് കാണാം കേട്ടോ. പക്ഷേ പച്ചവെള്ളമൊന്നും ഞാൻ കുടിക്കില്ല. ഞാൻ ഈ ജീരകവെള്ളം അല്ലെങ്കിൽ മല്ലിവെള്ളം മാത്രമായിരിക്കും കുടിക്കണം. പിന്നെ ജ്യൂസ് കുടിക്കും കേട്ടോ, മാംഗോ ജ്യൂസൊക്കെ കുടിക്കാം. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ഒരു 11 മണി ആയിട്ടുണ്ട്. ഞാൻ മാംഗോ ജ്യൂസ് കുടിക്കുകയാണ്. സൂപ്പർ. അപ്പോൾ ഇത് നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ലഞ്ചിന് എന്നാ കഴിക്കുന്നതെന്ന് വെച്ചാൽ വെളുത്തുള്ളി ചോറാണ്. വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചോറാണ്, എല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇത് ക്യാബേജ് തോരൻ, ഇത് ചെമ്മീൻ മാങ്ങാക്കറി, മുട്ട പൊരിച്ചത്. അപ്പം നമുക്ക് കഴിക്കാം. യെല്ലോ ആയതുകൊണ്ട് നല്ല എളുപ്പമാണ്. നിങ്ങൾ സജസ്റ്റ് ചെയ്യുക വേറെ ഏത് കളറാണ് വേണ്ടതെന്ന്. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ വൈകുന്നേരത്തെ 4 മണിയുടെ ചായക്കുള്ള കടിയാണ് സുഗിയൻ. അപ്പോൾ സുഗിയൻ കഴിക്കാൻ പോവാണ്. ഹലോ, അപ്പം നമ്മൾ വൈകിട്ടത്തെ ഫുഡ് റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയേക്കണേ. സൈഡ് ഡിഷായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ വെജിറ്റബിൾ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചാണ്. അതെ, യെല്ലോ കളറാണ് കേട്ടോ, കണ്ടില്ലേ, യെല്ലോ കളറാണ്. അപ്പം ഞാനിന്ന് ഫുൾ ഡേ യെല്ലോ മാത്രമാണ് കഴിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ കഴിക്കട്ടെ. ഉണ്ടാക്കണേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എല്ലാം കൂടി ആകുമ്പോൾ സമയം കിട്ടൂലല്ലോ. അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാം കേട്ടോ. ഇന്ന് ഇപ്പം ലാസ്റ്റ് ഡിന്നറും കൂടെ കഴിയുമ്പം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് ഈ കണ്ടൻറ്റ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. ഞാൻ കഴിക്കട്ടെ കേട്ടോ.